ഈ ഇപ്പോൾ ശ്രീ ഷഫീർ പറയുന്ന പ്രകാരമാണെങ്കിൽ നിങ്ങൾ സംഘടന രൂപീകരിക്കപ്പെട്ടത് തൊട്ട് തന്നെ ഇന്ത്യൻ ഭരണഘടന നിങ്ങൾ എന്നെ നേരിടുന്നൊരു പ്രശ്നമാണ്. നിങ്ങൾ ഈ സ്വാതന്ത്ര്യദിനത്തിൽ വിശ്വസിക്കുന്നില്ല, സ്വാതന്ത്ര്യം കിട്ടിയെന്ന് കരുതുന്നില്ല, സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് തുടങ്ങിയിട്ട് തന്നെ വർഷം ഒന്നേ ആയിട്ടുള്ളൂ എന്നതൊക്കെ അതവിടെ അവിടെ പോട്ടെ. പക്ഷേ നിങ്ങൾ ഈ ഭരണഘടനാ വിരുദ്ധരാണ് മുമ്പേ എന്ന മട്ടിൽ പോലും ഇവർക്ക് ആരോപിക്കാനുള്ള അവസരം കൊടുത്തിട്ടും സി പി എമ്മിൻ്റെ മൗനത്തിന് അർത്ഥം എന്താണ്? അതിന് കൊടുക്കേണ്ടി വരുന്ന വില എത്രയാണെന്ന് അറിയാമോ? ശ്രീ അയ്യപ്പദാസ്, ഒരു കാര്യം, ഷഫീർ ഇതിൻ്റെ ഇടയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഏതാനും ചില കാര്യങ്ങൾ കൂടി അതിന് മറുപടിയായി പറയാനുള്ള അവസരം ഉണ്ടാകേണ്ടതുണ്ട്. ഒന്ന്, ഭരണഘടനയെക്കുറിച്ചും ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ചും ഒരു കോൺഗ്രസ് നേതാവ് സംസാരിക്കുമ്പോൾ എനിക്കതിൽ പുച്ഛം മാത്രമേ തോന്നുന്നുള്ളൂ. കാരണം ഇന്ത്യയിൽ എന്തിനായിരുന്നു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? 1975 June 12 ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയത് അലഹബാദ് ഹൈക്കോടതിയാണ്. ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയപ്പോൾ ഭരണഘടനാ മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെച്ച് പോവുകയാണോ ബഹുമാനപ്പെട്ട ഇന്ദിരാഗാന്ധി ചെയ്തത്? അല്ലല്ലോ. ഇന്ത്യൻ ഭരണഘടനയെ തന്നെ നിശ്ചലമാക്കിക്കൊണ്ട് ഭരണഘടനാ മൂല്യങ്ങളെ മുഴുവൻ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് 1975 June 13 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഇവരാണ് കോൺഗ്രസ്സുകാർ എന്ന് ആദ്യം മനസ്സിലാക്കണം. ഇവരാണ് വാചാലരായി സംസാരിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കണം. പിന്നെ നിർബന്ധിതമായി അന്ന് സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിൽ വന്ധ്യംകരണം ഉൾപ്പെടെ നടന്നു. ചെറുപ്പക്കാരെ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേരെ വന്ധ്യംകരിച്ച് കഴിഞ്ഞു. കൊന്നുകളഞ്ഞ ആളുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇതൊക്കെ ഭരണഘടനാ മൂല്യമാണെന്ന് ഷഫീറും കോൺഗ്രസും അങ്ങ് സമ്മതിച്ചാൽ മതിയെന്ന് മാത്രമേ അതിലെനിക്ക് പറയാനുള്ളൂ. മറ്റൊന്ന്, ഷഫീർ ഇവിടെ സി പി എമ്മിൻ്റെ ഭരണഘടനയും പരിപാടിയുമെല്ലാം ഉദ്ധരിക്കുകയാണ്. ഒരു കാര്യം ഷഫീർ മനസ്സിലാക്കേണ്ടത്, സി പി എം എന്താണ് ഈ രാജ്യത്ത് മുന്നോട്ട് വെക്കുന്നതെന്ന് 1964 സി പി എം രൂപീകരിച്ചത് മുതൽ സി പി എമ്മിൻ്റെ പരിപാടിയിൽ, പിന്നീട് പരിഷ്കരിച്ച പരിപാടി ഉൾപ്പെടെ അവൈലബിളാണ്. ആ അവൈലബിൾ പരിപാടി വാങ്ങി ഷഫീറിനും വായിച്ചു നോക്കാവുന്നതാണ്. ഒന്നതിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഈ രാജ്യത്ത് ബൂർഷാ ഭൂപ്രവർഗം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും ഈ രാജ്യത്ത് ഭൂപ്രമാണി വർഗം ഈ രാജ്യത്തിൻ്റെ വലിയ തോതിലുള്ള ഭൂപ്രവർഗം ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് കൈവശം വെച്ചിരിക്കുകയാണ്. മറുവശത്ത് അത് ഭൂസ്വത്തും അതുപോലെ തന്നെ വൻതോതിലുള്ള വൻ ബൂർഷ വ്യവസായികളുടെ കുത്തക മുതലാളിമാരുടെ കയ്യിൽ വലിയ സമ്പത്തും നിലനിൽക്കുകയാണ്. ഇവിടെ ഈ രാജ്യത്തെ സാധാരണ മനുഷ്യന് വേണ്ടി ഭൂപരിഷ്കരണം ഉൾപ്പെടെ നടപ്പിലാക്കണം. ഈ രാജ്യത്ത് ജനിച്ചു വീണ മനുഷ്യന് ഭൂമി ഉണ്ടാകണം. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച സംസ്ഥാനങ്ങളിലല്ലാതെ ഈ കേരളത്തിലുൾപ്പെടെയല്ലാതെ എവിടെയാണ് ഷഫീറെ ഭൂപരിഷ്കരണം നടപ്പിലാക്കി ഭരണഘടനാപരമായി ഈ രാജ്യത്തെ മനുഷ്യന് ഭൂമി നൽകിയിട്ടുള്ളത്? ഇത് വലിയ ചോദ്യോത്തരം. താങ്കൾ ആസ്വദിച്ച് കേട്ട ചില കാര്യങ്ങൾക്ക് മറുപടി പറയാൻ എനിക്ക് പോകാൻ പറ്റില്ല. അത് അങ്ങനെ തന്നെയാണ്. താങ്കൾ ആസ്വദിച്ച് കേട്ട ചില കാര്യങ്ങൾക്ക് അല്ല, ആയിക്കോട്ടെ, താങ്കളെ ഞാൻ അത് പറഞ്ഞോളൂ. ഓക്കെ, താങ്കൾ ആസ്വദിച്ചിട്ടില്ലെങ്കിൽ നല്ലത് കേൾക്കുന്നവർക്ക്. ഓക്കെ, താങ്കൾ കേട്ട ചില കാര്യങ്ങൾക്ക് മറുപടി പറയാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് ഏത് രീതിയിൽ താങ്കൾ എടുത്താലും എനിക്ക് കുഴപ്പമില്ല. എനിക്കതിന് മറുപടി പറഞ്ഞിട്ടേ പോകാൻ വേണ്ടി പറ്റും. തീർച്ചയായും രണ്ടു പേര് മാത്രമേ ചർച്ചയിലുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം അതാത് സമയത്ത് മറുപടി പറഞ്ഞോളാം. ഓക്കെ, ഷഫീർ പറഞ്ഞു പോയ ചില കാര്യങ്ങളിലൂടെ കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്ത് സാധാരണക്കാരായ ആളുകൾക്ക് നീതി ലഭിക്കുക, അവർക്ക് ഭൂമി ലഭിക്കുക, ഭൂപരിഷ്കരണം ഉൾപ്പെടെ നടപ്പിലാക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഈ രാജ്യത്തെ തൊഴിലാളി വർഗവും അതിൻ്റെ സഖ്യശക്തികളായി കർഷക തൊഴിലാളികളെയും അതുപോലെ തന്നെ കർഷകരെയും ഈ രാജ്യത്തെ ഇടത്തരക്കാരായ മുഴുവൻ ആളുകളെയും ഈ രാജ്യത്തെ മധ്യധനിക വർഗം ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളെയും അതുപോലെ തന്നെ ഈ രാജ്യത്തെ സാധാരണക്കാരായ ബൂർഷാസി ഉൾപ്പെടെയുള്ള ആളുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മനുഷ്യർക്ക് നീതി ഉറപ്പുവരുത്തുക, ഭരണഘടനാപരമായി ഉയർന്നു നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും ഉറപ്പുവരുത്തുക എന്ന താല്പര്യമാണ് സി പി എമ്മിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അത്രയും ഞാൻ അല്ലാതെ പുസ്തക സ്റ്റാളിലും കിട്ടും, ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. ഒന്നത് പറയട്ടെ അയ്യപ്പദാസ്, അത് മാത്രമല്ലല്ലോ അതിന് മറുപടി പറയണ്ടേ? ഷഫീർ ഇവിടുന്ന് എടുത്ത് എന്തെല്ലോ കാര്യങ്ങൾ പറയുമ്പോൾ മറുപടി പറയണ്ടേ? മറുപടി പറയലാണ് പ്രശ്നം. പിന്നെ ഒരു കാര്യം, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമരം പറയട്ടെ ശ്രീ അയ്യപ്പദാസ് പറയട്ടെ, പിന്നീട് അതുപോലെ തന്നെ ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇന്ത്യയിൽ കോൺഗ്രസ് എന്ത് നിലപാടാണ് ഭരണഘടനാ വിരുദ്ധമായി രാജ്യത്തെ ഗവൺമെൻറ് പ്രവർത്തിക്കുമ്പോൾ, ഇപ്പോഴത്തെ ഗവൺമെൻറ് പ്രവർത്തിക്കുമ്പോൾ എടുത്തത്? പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഒരു വിഭാഗത്തിൽപ്പെട്ട മനുഷ്യൻ്റെ
മാത്രം വിവാഹം, ഒരു വിഭാഗത്തിൻ്റെ മാത്രം വിവാഹം ക്രിമിനൽ കുറ്റമായി, അത് ഇന്ത്യൻ പാർലമെൻറ്റിൽ നിയമമായി കൊണ്ടുവന്ന് മുത്തലാഖിൻ്റെ കാര്യത്തിൽ ക്രിമിനൽ കുറ്റമാക്കി ഒരു വിഭാഗത്തിൻ്റെ ഒരു മതത്തിൻ്റെ മാത്രം കാര്യം കൊണ്ടുവന്നപ്പോൾ എവിടെയായിരുന്നു കോൺഗ്രസ്? കോൺഗ്രസിൻ്റെ നിലപാട് കേട്ടോ? കോൺഗ്രസ് ലംഘിച്ചുകൊണ്ട് പറയട്ടെ, ഇന്ത്യൻ ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട് അയ്യപ്പദാസ് അസ്വസ്ഥമാകരുത്. എന്റെ വ്യക്തതയിലേക്കൊക്കെ നമുക്ക് പോകാം. ഷഫീർ ഇവിടെ പറഞ്ഞു ഞങ്ങൾ ഭരണഘടനയ്ക്ക് എതിരാണ് എന്ന് പറഞ്ഞു. താങ്കൾ മറുപടി പറഞ്ഞു ശ്രീ സജീഷ്. രണ്ട് മറുപടി പറഞ്ഞു. ഇനിയും ഏറെ ഉണ്ട് കോൺഗ്രസിനോട്, ഇനിയും ഏറെ പറയണ്ട. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നില്ല. അല്ലാതെ പറയാൻ നിന്നാൽ ഈ ചർച്ചയ്ക്ക് സമയം മതിയാകും ശ്രീ സജീഷ്. കാരണം എന്റെ അടിസ്ഥാന ചോദ്യങ്ങൾക്ക് താങ്കൾക്ക് ഉത്തരമില്ല. സി പി എം എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു വാക്ക് പറയാത്തത് എന്ന ചോദ്യത്തിന് താങ്കൾക്ക് ഉത്തരമില്ല. താങ്കൾക്ക് ഉത്തരമില്ല. സജീഷ് അറിയാൻ ചെയ്ത തെറ്റാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ താങ്കൾക്ക് ഉത്തരമില്ല. അപ്പുറത്തു നിന്ന് പറഞ്ഞ ആരോപണങ്ങൾക്കും മറുപടി പറയേണ്ടതുണ്ട്. പറഞ്ഞല്ലോ പറഞ്ഞല്ലോ താങ്കൾ ഇത്ര നേരം ഈ റൗണ്ടിൽ അതല്ലേ പറഞ്ഞുകൊണ്ടത് ശ്രീ സജീഷ്? താങ്കൾ ഇത്ര അസഹിഷ്ണുത എങ്കിൽ പിന്നെ താങ്കൾ പറയൂ. താങ്കൾ 5 മിനിറ്റ് എടുത്ത് പറയൂ, ഞാനിവിടെ വിശ്രമിക്കാം. എന്താണ് താങ്കൾ ഈ കാണിക്കുന്നത്? ഞാൻ എന്ത് കാണിച്ചു ശ്രീ സജീഷ്? താങ്കൾ ഈ ചർച്ചയുടെ പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കൂ. ഞാൻ താങ്കളോട് ഉറപ്പിച്ച് പറയാം, ആദ്യത്തെ കാര്യത്തിന് ചർച്ചയുടെ പോയിന്റ് എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരാൾ അപ്പുറത്തിരിക്കുന്ന ഷഫീർ കൂടിയായിരുന്നു. അത് താങ്കൾ അങ്ങ് മറന്നുപോയി. ഞാൻ ചോദിച്ചില്ലേ അദ്ദേഹത്തോട്? ഞാൻ ചോദിച്ചില്ലേ ശ്രീ സജീഷ്? അല്ലല്ല, സെലക്റ്റീവ് ആയിട്ട് താങ്കൾ കേൾക്കരുത്. ഞാൻ ചോദിച്ചില്ലേ അദ്ദേഹം സി പി എമ്മിന്റെ ഭരണഘടന എടുത്ത് ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് സി പി എം എന്ന് പറയാൻ ശ്രമിച്ചത്? ഞാൻ ചോദിച്ചില്ലേ? അവരുടെ പുസ്തകം എടുത്ത് വായിക്കണ്ട. ഈ സമകാലികന് ഇന്ത്യയിൽ പറ്റുന്നിടത്തൊക്കെ അവർ ഉയർത്തുന്ന പ്രതിരോധത്തെക്കുറിച്ച് കാണുന്നില്ലേ എന്ന് ശ്രീ ഷഫീറോട് ചോദിച്ച താങ്കൾ കേൾക്കാഞ്ഞിട്ടാണോ ശ്രീ സജീഷ്? അല്ല, താങ്കൾക്ക് ഞാൻ കേൾക്കാഞ്ഞിട്ടല്ല, പക്ഷെ താങ്കൾ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി ക്ലാരിറ്റിയോടുകൂടി ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങൾ നല്ലത് എന്നും ഞാനാണ് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആള് എന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. നമ്മൾ തർക്കിച്ച് സമയത്തിന്റെ എത്രയോ അധികം എടുക്കുകയാണ്. ഞാൻ അയ്യപ്പദാസനോട് കൃത്യമായി പറയാം, രണ്ട് വാചകം ഞാൻ എനിക്ക് ഷഫീറിനോട് പറയാനുള്ള മറുപടി പറഞ്ഞിട്ട് താങ്കൾ എന്ത് ചോദ്യം ചോദിച്ചാൽ ഞാൻ ഇടപെടലേ നടത്തിയുള്ളൂ താങ്കളോട്. അതിലൊരു താങ്കൾക്ക് എന്ത് ചോദ്യം ചോദിക്കാം? എനിക്കറിയാവുന്ന മറുപടി ഞാൻ പറയൂ. ഓക്കെ, അത് ഞാൻ പറഞ്ഞ് പൂർത്തിയായിക്കോട്ടെ. താങ്കൾ ഒരു 3 വാചകത്തിനപ്പുറത്തേക്ക് ഞാൻ പറയില്ല, അത് ഞാൻ താങ്കൾക്ക് ഉറപ്പ് തരാം. 1, ഈ പറഞ്ഞ മുത്തലാഖ് ഉൾപ്പെടെയുള്ള വിഷയം, ആ വിഷയത്തിനകത്ത് കോൺഗ്രസ് ഭരണഘടനാ വിരുദ്ധമാണല്ലോ നിലപാട് സ്വീകരിച്ചില്ല. അതുപോലെ തന്നെ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ് കാശ്മീരിൻ്റെ 370-ാം പദവി ഒഴിവാക്കുന്ന കാര്യം വന്നു. എന്ത് നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചത്? ഭരണഘടന ഒരു കാപ്പായ കടലാസിലെടുത്ത് അമ്മാനമാടിയതാണ് അമിത്ഷാ. ഇത് ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെയാണ് നടപ്പിലാക്കിയത്. ആ സംസ്ഥാനത്തിൻ്റെ പിന്തുണ പോലും ഇല്ലാതെ കോൺഗ്രസ് മിണ്ടിയോ? കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചില്ല എന്ന് നമ്മൾ കണ്ടതാണ്. ഇവിടെ എല്ലാ ഇടതുപക്ഷം ഉണ്ടായിരുന്നുള്ളൂ. മാത്രവുമല്ല, ഇവിടെ ഇപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഫെഡറൽ വിരുദ്ധമായ ഓരോ നയങ്ങൾക്കെതിരായും കോൺഗ്രസിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? പുതിയ വിദ്യാഭ്യാസ നയം അവതരിപ്പിക്കുന്നു, അതിനകത്ത് ഭരണഘടനാ വിരുദ്ധമായി ഭരണഘടനാ മൂല്യങ്ങൾ പോലും പാഠ്യപദ്ധതിയിൽ ഒഴിവാക്കുന്നു. കോൺഗ്രസ് അതിനെപ്പറ്റി മിണ്ടിയത് നമ്മൾ കേട്ടോ? അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും. പിന്നെ എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഇന്ത്യയുടെ മതനിരപേക്ഷതയ്ക്കും ക്ഷതമേൽപ്പിച്ചുകൊണ്ട് ബാബറി മസ്ജിദ് പൊളിച്ചടുക്കുമ്പോൾ 13 ഭാഷയിൽ അധികം സംസാരിക്കാൻ ശേഷിയുണ്ടായിരുന്ന കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രി ഒറ്റ ഭാഷയിൽ പറഞ്ഞോ അരുത് എന്ന്? അതല്ലേ കോൺഗ്രസ്? അപ്പൊ അതുകൊണ്ട് കോൺഗ്രസിന്റെ ഭരണഘടനയൊന്നും പറയരുത്. 3 വാചകമല്ല 10-12 വാചകമായി ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ പിരിച്ചുവിട്ടതാണ് കോൺഗ്രസ്. ശ്രീ സജീഷ്, ശ്രീ ഷഫീർ, ഞാൻ നിങ്ങൾ രണ്ടുപേരെ ഓർമ്മിപ്പിക്കാം. ഭരണഘടനയോട് കോൺഗ്രസിന്റെ സമീപനം എന്ത് എന്നതല്ല ഇന്നത്തെ കൗണ്ടർ പോയിന്റ്.